രണ്ട് മാട്രിക്സ് തന്നു കഴിഞ്ഞാൽ നമ്മൾ അത് മൾട്ടിപ്ലൈ ചെയ്യും. ഇവിടുന്ന് ഇതിന് ഇൻഡു ചെയ്തിട്ട് പിന്നെ ഇതിന് ഇത് ഇൻഡു ചെയ്തിട്ട് അങ്ങനെ കൂട്ടിയിട്ടൊക്കെ ചെയ്യും. പക്ഷേ ഇങ്ങനെ ചെയ്തിട്ട് ഈ ഉത്തരം കിട്ടിയതുകൊണ്ട് എന്താണ് ഉപകാരം? എന്തുകൊണ്ടാണ് ഈ ഒരു മെത്തേഡിൽ ചെയ്യുന്നത്? വേറെ എന്തെങ്കിലും എന്തുകൊണ്ട് 2 × 1 ചെയ്യണേ വരെ 2 × 3 ചെയ്യാതെ ഈ മെത്തേഡിൽ തന്നെ എന്തുകൊണ്ട് ചെയ്യുന്നു? എന്താണ് ഈ ഉത്തരം, ഇതിൻ്റെ ഉത്തരം അർത്ഥം, ഇത് അർത്ഥം എന്താണ്? ഇത് തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുന്നതിൻ്റെ അർത്ഥം എന്താണ്? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നമ്മൾ മാട്രിക്സസ് എന്ന് പറയുന്നത് നമ്മൾ ഒരു നമ്പേഴ്സ് ഇങ്ങനെ കോളത്തിൽ എഴുതുന്നതാണ്. പക്ഷേ അതിനപ്പുറം ഉണ്ട് മാട്രിക്സ് എന്ന് പറയുമ്പോൾ ഇത് മാത്രമല്ല. ഒരു ഒരു ഞാനൊരു എക്സ് വൈ ഗ്രാഫ് വരച്ചു. അപ്പോൾ ഈ ഗ്രാഫിലെ ഒരു വെക്ടറിനെ എനിക്ക് എങ്ങനെ ഡിനോട്ട് ചെയ്യാം? നോക്കൂ, വെക്ടർ എന്ന് പറയുന്നത് നമുക്ക് ഈ വെക്ടറിൻ്റെയും ഈ വെക്ടറിൻ്റെയും മുകളിലുള്ള വെക്ടറിൻ്റെയും സമ്മിന്നായിട്ട് നമുക്ക് ഡിനോട്ട് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ എക്സ് കമ്പോണൻ്റ് എന്ന് പറയുന്നത് എക്സും വൈ കമ്പോണൻ്റ് എന്ന് പറയുന്നത് വൈയും ആണെന്ന് വിചാരിക്കുക. ഓക്കെ, അപ്പോൾ ഇത് മാത്രം അറിഞ്ഞാൽ മതി എനിക്ക് ഈ വെക്ടറിനെ ഡിസ്ക്രൈബ് ചെയ്യാം. നമുക്ക് ആ ഈ വെക്ടറിനെ നമ്മളിങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം, എക്സ് വൈ. ഉദാഹരണത്തിന് ഇവിടെ വണ്ണും ഇവിടെ ടൂവും ഉള്ള ഒരു വെക്ടർ, ഇവിടെ വണ്ണും ഇവിടെ ടൂവും ഉണ്ട്. അപ്പോൾ ഹൈറ്റ് ടൂവും ഇങ്ങോട്ടുള്ള വിഡ്ത്ത് വണ്ണും ആണെങ്കിൽ ഈ വെക്ടറിനെ നമുക്ക് 2 അല്ലെങ്കിൽ 1 2 എന്ന് പറഞ്ഞിട്ട് നമുക്ക് വിളിക്കാം. അതുപോലെ ഇവിടെ എക്സ് വൈ നമ്മൾ വെക്ടറിനെ വിളിക്കുന്നു. അപ്പോൾ ഈ വെക്ടർ എന്ന് പറയുന്നത് ഇങ്ങോട്ടുള്ള വെക്ടർ, എക്സ് എന്ന് പറയുന്നത് ഒരു വെക്ടർ അല്ല. അപ്പോൾ അതിന് വെക്ടറാക്കാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യുന്നു? എക്സിൻ്റെ ഡയറക്ഷനിലുള്ള മാഗ്നിറ്റ്യൂഡ് ഒന്നായിട്ടുള്ള ഒരു ഐ ക്യാപ്പ് എന്ന് പറയുന്ന വെക്ടർ, അതിനെ നമ്മൾ എക്സിനോട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ ഇതൊരു വെക്ടറാവുന്നു. അതുപോലെ ഇത് വൈനെ വെക്ടറാകെ നമ്മൾ ജെ ക്യാപ്പ് എന്ന് പറയുന്ന യൂണിറ്റ് വെക്ടർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അപ്പോൾ എക്സ് ടൈംസ് ഐ ക്യാപ്പ് പ്ലസ് വൈ ടൈംസ് ജെ ക്യാപ്പ്, ഇതാണ് ഈ വെക്ടർ. ഓക്കെ, ഇതിനെ നമുക്ക് വേറൊരു രീതിയിൽ പറയാൻ പറ്റും. ഈ ഐ ക്യാപ്പ്, ഐ ക്യാപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? ഈ ഐ ക്യാപ്പിൻ്റെ ഐ ക്യാപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? നമ്മൾ ഇതുപോലെ എഴുതുകയാണെങ്കിൽ നമ്മുടെ എക്സ്, ഈ വെക്ടറിനെ നമ്മൾ എക്സ് വൈ എന്ന് എഴുതുന്ന പോലെ ഐ ക്യാപ്പ് എന്ന് പറയുന്നൊരു വെക്ടറാണ്. അതിനെയും നമ്മൾ എങ്ങനെ എഴുതാൻ പറ്റും? എങ്ങനെ നമുക്ക് കമ്പോണൻ്റായിട്ട് എഴുതാൻ പറ്റും? ഇപ്പോൾ ഇവിടെ എന്താണ് വരിക? അതിൻ്റെ എക്സ് കമ്പോണൻ്റ് എന്താണ്? എക്സ് കമ്പോണൻ്റ് എന്ന് പറയുന്നത് 1 ആണ്, കാരണം മാഗ്നിറ്റ്യൂഡ് 1 ആണ്. ഹൈറ്റ് എത്രയാണ് ഈ പോയിൻ്റിൻ്റെ? ഇതിൻ്റെ ടിപ്പിൻ്റെ ഹൈറ്റ് എന്ന് പറയുന്നത് 0 ആണ്. അപ്പോൾ 1 0. അതുപോലെ ജെ, ജെ എന്ന് പറയുന്നത് അതിൻ്റെ എക്സ് കമ്പോണൻ്റ് എന്താണ്? വലത്തോട്ട് എത്ര പോകുന്നു, ഇടത്തോട്ട് എത്ര പോകുന്നു? ഇതിൻ്റെ ടിപ്പ് വലത്തോട്ട് എത്ര പോയിരിക്കുന്നു? 0, കാരണം ഈ ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. അതിൻ്റെ എക്സ് കമ്പോണൻ്റ് എന്ന് പറയുന്നത് 0. അതുപോലെ വൈ കമ്പോണൻ്റ് എന്ന് പറയുന്നത് എന്താണ്? ഹൈറ്റ് എന്ന് പറയുന്നത് 1 ആണ്, കാരണം മാഗ്നിറ്റ്യൂഡ് 1 ആണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇതിന് കൂട്ടി നോക്കൂ, കൂട്ടി നോക്കുമ്പോൾ ഇവിടെ എക്സ്, എക്സിന് 0 0, അതുപോലെ വൈൻ്റെ 0 0, അതുപോലെ വൈൻ്റെ 1 എന്ന് പറയുന്നത് വൈ. അപ്പോൾ ഇത് ആഡ് ചെയ്യുമ്പോൾ നമുക്ക് എക്സ് വൈ എന്ന് പറയുന്ന സംഭവം കിട്ടും, കാരണം എക്സ് പ്ലസ് 0 എക്സും 0 പ്ലസ് വൈ വൈയും ആയതുകൊണ്ട്. അപ്പോൾ ബേസിക്കലി നമുക്ക് ഇങ്ങനെ നമുക്ക് എഴുതാൻ പറ്റും. പക്ഷേ നമ്മൾ ഈ ഐയും ജെയും ഇതുപോലെ അല്ലെങ്കിലോ, അതായത് ലീ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ നടത്തി. പലപ്പോഴും നമ്മൾ ട്രാൻസ്ഫോർമേഷൻ നടത്തേണ്ട ആവശ്യം വരുന്നുണ്ട്. ഇപ്പോൾ അനിമേഷൻസിലും ഗ്രാഫിക്സിലും ഇപ്പോൾ ഗെയിംസിലൊക്കെ നമ്മൾ ട്രാൻസ്ഫോർമേഷൻ നടത്താറുണ്ട്. അപ്പോൾ ഒരു ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ട് ഈ ഗ്രിഡിനെ ഈ എക്സ് വൈനെ നമ്മൾ ചേഞ്ച് ചെയ്തു. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് കുറച്ചുകൂടി ഒന്ന് സ്ട്രെച്ചാക്കി, സ്ട്രെച്ചാക്കി, അതുപോലെ വൈയും ആകെ ചേഞ്ച് ചെയ്തു. ഓക്കെ, അപ്പോൾ ഇത് വലിച്ചിട്ടുകൊണ്ട് ഐ ക്യാപ്പിൻ്റെ ചിലപ്പോൾ ഒന്നാവണമെന്നില്ല, അതിനേക്കാളും കൂടുതലായിരിക്കും അല്ലെങ്കിൽ കുറവായിരിക്കാം, വേണമെങ്കിൽ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ വരെ ആവാം. അതുപോലെ ജെ ക്യാപ്പും ചേഞ്ച് ചെയ്തു. ഇനി നമ്മൾ എങ്ങനെ, അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഇപ്പോൾ സാധാരണ ഇതാണ് നമ്മുടെ ഒറിജിനൽ ഓർഡിനറി ആക്സസ് എന്ന് വിചാരിക്കുക, ഓർഡിനറി ഗ്രാഫ്. അപ്പോൾ ഇതിലൊരു വെക്ടർ ഉണ്ടായിരുന്നു 2i + 3j. അപ്പോൾ ഈ വെക്ടറിൻ്റെ വെക്ടറിനെ കുറിച്ച് എല്ലാം നമുക്കറിയാം. നമ്മൾ 2, 3 നമ്മൾ റെപ്രസെൻ്റ് ചെയ്യുന്നു. അപ്പോൾ ഈ എക്സ് ഈ ഐയും ജെയിനെയും നമ്മൾ ചേഞ്ച് ചെയ്തു, വലിച്ച് നീട്ടിയിട്ട് ഇങ്ങനെ ചെരിച്ച് ഇങ്ങനെ വലിച്ച് കിട്ടി. അപ്പോൾ ഈ 2i + 3j എന്ന് പറയുന്നൊരു പകരം ഈ ആ വെക്ടറ് എങ്ങനെയായിരിക്കും ചേഞ്ച് ചെയ്യുന്നുണ്ടാവുക? അതിൻ്റെ കമ്പോണൻസ് എന്തായിരിക്കും? എന്തായാലും 2 ഉം 3 ഉം ആയിരിക്കില്ല, കാരണം ഇത് വലിച്ച് നീട്ടി. അപ്പോൾ ഇവിടെ വലുതായിട്ടുണ്ട്. അപ്പോൾ ഇത് എന്തായിരിക്കും ആ കമ്പോണൻറ്റ്? അത് നമ്മളിങ്ങനെ അറിയാൻ സാധിക്കുക. ഇവിടെ നമ്മളെങ്ങനെ ചെയ്തത്? നമ്മൾ 2 times ഐൻ്റെ ചെയ്തു, അതിൻ്റെ കൂടെ 3 times വൈ ജെൻ്റെ കമ്പോണൻറ്റ് നമ്മൾ മൾട്ടിപ്ലൈ ചെയ്തപ്പോഴാണ് നമുക്ക് ആ 2, 3 എന്ന് പറയുന്ന വെക്ടർ നമുക്ക് കിട്ടിയത്. അതുപോലെ തന്നെ സെയിം മെത്തേഡ് നമ്മൾ ഇവിടെയും ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഐ എത്രമാത്രം ചേഞ്ച് ചെയ്തു എന്ന് നമ്മൾ നോക്കുകയാണ്. ഐ ഇപ്പോൾ ഇരട്ടിയാണെന്ന് ചോദിക്കാം. അപ്പോൾ 1 0 പകരം ഐ ഹാറ്റ് ലാൻഡ് ചെയ്തത്
2 0 ആണ് കാരണം എൻ്റെ എക്സ് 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 കമ്പോണൻ്റ് ഇരട്ടി ആയി അപ്പോൾ ഐ ഹാറ്റ് എന്ന് പറയുന്നത് 2 0 ആണ് അതുപോലെ ഇവിടെ ജെ ഹാറ്റ് എന്ന് പറയുന്നത് എന്താണ് ഇവിടെ ഇതിന് ഇത് ഇത് എക്സ് എക്സ് കമ്പോണൻ്റ് വൈ എക്സ് എന്താ പറയുക വണ്ണും വൈ കമ്പോണൻ്റ് ടു ആണെന്ന് വിചാരിക്കാം അപ്പോൾ ജെ എന്ന് പറയുന്നത് 0 ആണതിന് പകരം എന്തായി 1 2 ആയി അപ്പോൾ ഈ റിസൾട്ടിൻ്റെ വെക്ടർ എന്താണെന്ന് നോക്കുകയാണെങ്കിൽ അത് വേണ്ടത് റിസൾട്ട് എന്ന് പറയുന്നത് റിസൾട്ട് എന്ന് പറയുന്നത് 2 ടൈംസ് പുതിയ ഐ പ്ലസ് ഇവിടെ എന്താണ് 2 ടൈംസ് പ്ലസ് 3 ടൈംസ് ആണ് 2 ഐ പ്ലസ് 3 ജെ ആണല്ലോ അപ്പോൾ 2 ടൈംസ് പുതിയ ഐ പ്ലസ് 3 ടൈംസ് പുതിയ ജെ പുതിയ ഐ എത്രയാണ് 2 0 പുതിയ ജെ എത്രയാണ് 1 2 അപ്പോൾ ഇത് നമ്മൾ ചെയ്യുമ്പോൾ എന്താണ് കിട്ടുക 4 0 പ്ലസ് 3 6 ചെയ്യുമ്പോൾ നമുക്ക് 7 6 കിട്ടും ഇതാണ് നമ്മുടെ പുതിയ കമ്പോണൻ്റ് പുതിയ ഈ വെക്റ്റർ നോക്കൂ അപ്പോൾ നമ്മൾ ഒറിജിനൽ ഉണ്ടായിരുന്ന വെക്റ്റർ എന്ന് പറയുന്നത് 2 3 അതിനെ ആ ട്രാൻസ്ഫോർമേഷൻ എങ്ങനെയാണ് ഐ ഹാറ്റ് എവിടെ ലാൻഡ് ചെയ്തു ഐ ഹാറ്റ് ലാൻഡ് ചെയ്ത് 2 0 ജെ ഹാറ്റ് ലാൻഡ് ചെയ്ത് 1 2 അപ്പോൾ നമ്മൾ ട്രാൻസ്ഫോർമേഷനെ നമ്മൾ ഇങ്ങനെയാണ് റെപ്രസെൻറ്റ് ചെയ്യും ഒരു മാട്രിക്സ് കൊണ്ട് റെപ്രസെൻറ്റ് ചെയ്യും ഒറിജിനൽ വെക്റ്റർ ഇത് ട്രാൻസ്ഫോംഡ് വെക്റ്റർ ഇത് അപ്പോൾ റിസൾട്ടൻ്റ് വെക്റ്റർ എന്ന് പറയുന്നത് 76 ആണ് അപ്പോൾ ഈ ഈ റിസൾട്ടൻ്റ് വെക്റ്റർ കിട്ടുന്നത് ഇതിന് രണ്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇതിന് കിട്ടുന്ന പറയുന്നത് ആ മൾട്ടിപ്ലിക്കേഷനാണ് നമ്മളിവിടെ പറഞ്ഞ പ്രോസസ്സ് ഇതാണ് സാധാരണ രീതിയിലുള്ള വെക്റ്റർ മൾട്ടിപ്ലിക്കേഷൻ മൾട്ടിപ്ലൈ ചെയ്യുന്നതിലെ റീസണിംഗ് ആണ് നെക്സ്റ്റ് വീഡിയോയിൽ പറയാൻ പോകുന്നത്.